ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഹത്ത ഡാമിലേക്കാണ്. ദുബായിൻ്റെയും ഒമാൻ്റെയും ബോർഡറിലുള്ള സ്ഥലമാണ് ഹത്ത. ഇത് ദുബായ് എമിറേറ്റ്സിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഹത്തയിലെ കാഴ്ചകൾ കാണാം. അങ്ങനെ ഞങ്ങൾ ഡെസ്റ്റിനേഷനിലെത്തി. ഈ ഹത്ത ഡാം സ്ഥിതി ചെയ്യുന്നത് ഹാജർ മൗണ്ടനിലാണ്. ബൈക്കിംഗ്, ഹൈക്കിംഗ്, കയാക്കിംഗ് ഇങ്ങനെ ഒരുപാട് അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് ഹത്തയിലുണ്ട്. ഞങ്ങൾ പോകുന്നത് കയാക്കിങ്ങിനാണ്. ഈ കാണുന്നതാണ് ഹത്ത കയാക്ക്. ഇനി ഞങ്ങൾ അവിടേക്കാണ് പോകുന്നത്. ഒരുപാട് തരം ബോട്ടുകളുണ്ട്. ഞങ്ങൾ ഇവിടെ പെഡൽ ബോട്ടാണ് സെലക്ട് ചെയ്തത്.
കയാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇതെനിക്കൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എൻ്റെ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.